ഹായ്, നമസ്കാരം. എൻ്റെ പേര് കാർത്തിക് എന്നാണ്. റെഡ് എഫ് എം മലയാളം ഫേസ്ബുക്ക് പേജിലായിരിക്കും ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാവർക്കും ബിഗ് ഹായ്. ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ വി ഹാവ് എ വെരി വെരി സ്പെഷ്യൽ ഗസ്റ്റ്. ഗസ്റ്റ് ആരാണെന്നും എന്താണെന്നത്തെ ഒരു സ്പെഷ്യൽ വിശേഷം എന്നൊക്കെ പറയുന്നതിന് മുന്നേ ഒരു ചെറിയൊരു മുഖവര നൽകാനാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു കറണ്ട് മീഡിയയിൽ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഇപ്പോൾ ഇനിയും തിയേറ്റേഴ്സൊക്കെ ഒരു വലിയൊരു പ്രസൻസ് ആയിട്ട് നമ്മുടെ ചുറ്റുമുണ്ട്. എന്നിരുന്നാൽ പോലും കാലാകാലങ്ങളായിട്ട് ഈ ന്യൂ ഏജ് മീഡിയസ് ഒക്കെ കോമ്പീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അവിടെ എത്തിപ്പിടിക്കാൻ നോക്കിയിട്ട് വളരെ ശ്രമകരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ ടെലി സീരിയൽസിൻ്റെ കൂടെ മാച്ച് ചെയ്ത് നിൽക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ജനപ്രീതി, ആ ഒരു സ്നേഹം പിടിച്ചു പറ്റാനായിട്ടുള്ള ഒരു ശ്രമം. നമ്മുടെ സൂര്യ ടി വിയിലെ ഏറ്റവും പുതിയ ഒരു സീരിയൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷമാണ്. ഇറ്റ്സ് എ ന്യൂ സ്റ്റോറി, ഒരുപാട് ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് ഫേസസ്, അതുപോലെ തന്നെ നമുക്ക് പ്രിയങ്കരമാകുന്ന ഒരു കഥാപാത്രം. സോ ഭാവന എന്ന സീരിയലിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോണത്. ഭാവനയായിട്ട് നമ്മളുടെ കൂടെ ഇന്ന് സീരിയലിൻ്റെ ഈ ഒരു വിശേഷമൊക്കെ സംസാരിക്കാനായിട്ട് ഉള്ളത് സ്റ്റെഫി ലിയോൺ. കൺഗ്രാറ്റുലേഷൻസ്, ഇങ്ങനെ ഒരു ബിഗ് ബിഗ് വിന്നാണിത്. ഭാവന എന്ന് പറയുന്നത് നമ്മളൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. നമ്മൾ ഓൾറെഡി ഒരുപാട് പരസ്യങ്ങൾ ഇങ്ങനെ പ്രൊമോസ് ഒക്കെ കേൾക്കുമ്പോൾ തന്നെ ലൈക് വി ആർ വെരി എക്സൈറ്റഡ്. അതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത് വെരി ഡിഫറെൻറ്റ്. ആൻഡ് ഭാവനയെ പറ്റിയിട്ട് പറഞ്ഞുതരാമോ? ഭാവന എന്ന് പറയുന്ന സീരിയൽ എനിക്ക് വന്നത് വളരെ സന്തോഷം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനത് പറയണമല്ലോ. അപ്പം താങ്ക് ഗോഡ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ടൈറ്റിൽ റോളാണ്. അപ്പം ഭാവന എന്ന് പറയുന്ന ഒരു ബോൾഡ് ലേഡിയാണ്. കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മുടെ ചുറ്റുവട്ടത്തും ഉണ്ട്. തീർച്ചയായിട്ടും, കാരണം ഇത് പറഞ്ഞു വരുമ്പോ തന്നെ എല്ലാരും ഈ ചോദിക്കുകയും, അല്ലെങ്കിൽ ഒരു ട്രെയിലർ കാണുമ്പോ തന്നെ എല്ലാരും ചോദിക്കുന്നു, നമ്മുടെയൊക്കെ ലൈഫിൽ വരുന്നത് പോലെയാണല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ചോദ്യമൊക്കെ നമുക്കൊരു സന്തോഷം കേൾക്കുമ്പോഴും. അപ്പൊ അതുപോലെ ആവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എന്തായാലും കാണാം. എപ്പോഴാണ് ഭാവന അരങ്ങേറുന്നത് നമ്മുടെ സൂര്യ ടി വിയിൽ, എന്ന് മുതൽ എപ്പോഴൊക്കെ ആയിരിക്കും നമുക്കിത് കാണാൻ പറ്റുക എന്നുള്ളത് ആദ്യമേ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി വെക്കാം. ഈ വരുന്ന സൺഡേ June 26 നമ്മുടെ സൂര്യ ടി വിയിൽ 8:30 എല്ലാവർക്കും കാണാം. എന്റെ അമ്മയ്ക്ക് 5 പിള്ളേരാണ്. മൂത്തൊരു ചേട്ടനുണ്ട്, അതിന് തൊട്ട് താഴെ ഞാന്, എനിക്കൊരു അനിയൻ, രണ്ട് അനിയത്തിമാര്, ഇങ്ങനെ അടങ്ങുന്ന ഒരു ഫാമിലിയാണ്. അപ്പം ആ ഒരു കുടുംബത്തിലെ ഭാരം മൊത്തം ഏറ്റെടുത്ത് ഒരു നേഴ്സാണ് ഭാവന. അപ്പം അങ്ങനെ ജീവിക്കുന്ന ഒരു കൊച്ചു ഫാമിലി. പക്ഷെ അതിൽ വരുന്ന ഓരോരോ പ്രശ്നങ്ങള് എങ്ങനെയൊക്കെയോ തരണം ചെയ്യാണ്. പക്ഷെ ഓരോന്ന് സോൾവ് ചെയ്ത് വരുമ്പോൾ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതാണ് ആ ലൈഫിന്റെ ഒരു ഇത്. പക്ഷെ അതിജീവനം എന്ന് വേണമെങ്കിൽ പറയാം. സർവൈവ് അതാണ്. അപ്പൊ നമ്മൾ ഓരോ എല്ലാവരുടെ ലൈഫിലും എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടാവാം എന്ന് നമ്മൾ പറയുമ്പോഴും നമുക്ക് അറിയത്തില്ല ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടത്. അപ്പം അതിനെല്ലാം കൂടെ ഒരു പ്രചോദനം. പിന്നെ അതുകൂടാതെ എനിക്ക് തോന്നുന്നു ഒരു സിസ്റ്റർ ക്യാരക്ടർ ഞാൻ ആദ്യമായിട്ടാണ്, ഒരു നേഴ്സ് ക്യാരക്ടർ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്റെ അമ്മ ഒരു നേഴ്സാണ്. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. കാരണം കുഞ്ഞുനാള് മുതൽ ഞാൻ കാണുന്നത് എന്റെ അമ്മ ഡ്യൂട്ടിക്ക് പോകുന്നതും ഒക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇഞ്ചക്ഷൻ ചെയ്യുന്നതും അങ്ങനെയൊക്കെ കാണും. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇതുപോലെ ആയല്ലോ, ഇഞ്ചക്ഷൻ ചെയ്യാം, ഇങ്ങനെയൊക്കെ ഒരുപാട് സീൻസ് ഉണ്ടായിരുന്നു. വെരി ഹാപ്പി. അപ്പൊ അമ്മ അങ്ങനെ വന്നു. നമ്മളിപ്പോ ഇപ്പൊ റിട്ടയർഡ് ആയി, വീട്ടിലുണ്ട്. ഞാൻ എപ്പോഴും എന്റെ അമ്മയ്ക്ക് ഒരു വലിയൊരു സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. വെരി ഹാപ്പി. എനിക്കൊന്ന് ആ ഒരു പ്രൊഫഷൻ തന്നെ ഒരുപാട് സാക്രിഫൈസസും ഒരുപാട് കഷ്ടപ്പാടും ഒക്കെ ഉള്ള ഒരു പ്രൊഫഷനാണ്. അതിന്റെ കൂടെ കുടുംബത്തിന്റെ ഭാരവും കൂടി അല്ലേ? ഭാവന പാടുപെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, യെസ്. സ്റ്റെഫി വിഭാവനം ചെയ്യുന്ന, ഭാവനയിൽ കാണുന്ന ഒരു ഫ്യൂച്ചർ എന്താണ്? വേർ ഡു യു വാണ്ട് ടു സീ യുവർസെൽഫ്? നമ്മുടെ പ്രേക്ഷകരാണ് പറയേണ്ടത് അല്ലേ? അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ എല്ലാവർക്കും. എന്നാൽ നമുക്കൊരു ഇത് കാണത്തില്ലേ? ഓ, എനിക്കൊന്ന് അൾട്ടിമേറ്റ്ലി ഓക്കെ. യെസ്, എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കതുണ്ട്, ദൈവമേ സക്സസ് ആവണം, ആവും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ ഓഡിയൻസ്, ഓഡിയൻസിന്റെ പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് എപ്പോഴും. യെസ്, യെസ്. ഭാവനയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരെ പറ്റി സംസാരിക്കാനാണെങ്കിൽ, ഇതിന്റെ സംവിധായകൻ ഒക്കെ ഒന്ന് പറഞ്ഞുതരാം. പ്രൊഡ്യൂസർ ഷാൻ ആണ്, ഷാൻ ചേട്ടനാണ്. പിന്നെ നമ്മുടെ ഡയറക്ടർ കുറുപ്പുമാരായിരിക്കുള്ള, പിന്നെ നല്ലൊരു ക്രൂ ആണ് നമ്മുടെ ഭാവനയുടെ സെറ്റ്. അവരുടെ തന്നെ സീരിയലാണ് കളിവീട്, ഇപ്പൊ സെക്കൻഡ് സീരിയലാണ്. അവര് വേറെയും സീരിയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം സൂര്യയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കളിവീട് വൺ ഓഫ് ദ നമ്പർ വൺ റേറ്റിംഗിലുള്ള സീരിയലാണ്. അപ്പൊ അവരുടെ പ്രൊഡക്ഷൻ തന്നെയാണ് ഇത്. വളരെ സന്തോഷം ആ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷനിൽ ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അങ്ങനെ ഭാവന സീരിയൽ ഈ വരുന്ന June 26 നമ്മുടെ സൂര്യ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും കാണുക, ഞായറാഴ്ചയാണ്, അതുകൊണ്ട് മറന്നു പോകരുത് സിനിമക്കിടയിൽ. പക്ഷേ നമ്മുടെ സീരിയൽ സ്റ്റാർട്ട് ചെയ്യും June 26 8:30 എല്ലാവരും കാണാൻ മറക്കരുത്, കാണണം. ഓക്കെ, തന്നെ ക്യാരക്ടറിലേക്ക് ആയി കഴിഞ്ഞു. ബോൾഡാണ്, ഹിറ്റ്ലർ എന്നാണ് എന്റെ ഒരു ടൈറ്റിൽ. എനിക്ക് എന്നെ എല്ലാരും വിളിക്കുന്നത് ലേഡി ഹിറ്റ്ലർ ആണ്. വീട്ടിലെല്ലാരും വിളിക്കുക അങ്ങനെയാണ്, ഹിറ്റ്ലർ ആന്റി വരുന്നുണ്ട് അല്ലെ ഹിറ്റ്ലർ ചേച്ചി വരുന്നുണ്ട്.
ഓക്കെ വീട്ടിൽ ഭയങ്കര ബോളാണ്, പക്ഷെ പേഷ്യൻസിനോട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്വഭാവമാണ്. വീട്ടിൽ അമ്മയായിട്ടാണ് കൂടുതൽ അറ്റാച്ച്മെന്റ്. അമ്മയായിട്ട് അഭിനയിക്കുന്ന രേഖ ചേച്ചിയാണ്, വളരെ കംഫർട്ടാണ് ആ ഒരു കോംബോ എന്ന് പറയുന്നത്. എല്ലാവരും എല്ലാവരുടെ കൂടെ അഭിനയിക്കുന്ന എല്ലാ കുട്ടികളാണെങ്കിലും മീൻസ് എന്റെ അനിയത്തിമാരായിട്ടും അനിയമാരെ എല്ലാവരും നല്ലൊരു നല്ലൊരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആണ് അവിടെ ലൊക്കേഷനിൽ. സൂപ്പർ. ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും, എസ്പെഷ്യലി ഇപ്പം ഹോം സിനിമാസ് അല്ലെങ്കിൽ ടി വിയിൽ ഒക്കെ വരുന്ന ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് താരങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളൊരു കാര്യമാണ്, അവരുടെ കഥാപാത്രത്തിനെ അത്ര കണ്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപക്ഷെ അത്ര കണ്ട് ദേഷ്യമുള്ള ആൾക്കാർ അവരെ വഴിവെച്ച് കാണുമ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഫീൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പം സീരിയല് ചെയ്തത് ആദ്യം ഞാൻ ചെയ്തത് അഗ്നിപുത്രി എന്ന് പറയുന്ന സീരിയലാണ്. അതിന് ഡബിൾ റോളായിരുന്നു, അമ്മയും മകളുമായിട്ടായിരുന്നു ചെയ്തത്. അപ്പം അതിൽ രണ്ടുപേരും പോസിറ്റീവ് ആയിട്ട് പോയതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. അതേ സമയം തന്നെ ഞാൻ വേറൊരു സീരിയല്, നമ്മുടെ സൂര്യ ടി വിക്ക് തന്നെ സാഗരം സാക്ഷി എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തിരുന്നു. അതിന് ഡബിൾ റോളാ, വില്ലത്തിയും എന്താണ് നായികയും നന്നായിട്ടാ ചെയ്തത്. അപ്പൊ വില്ലത്തിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പൊ ഓരോരുത്തർ വന്ന് ചോദിക്കുക ചെയ്യുമ്പോ അവളെ ഇതാക്കണം, അവള് ശരിയല്ല, പക്ഷെ എന്നെ തന്നെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഭയങ്കര ദൈവം ഇതെത്തിക്കുന്നത് ചോദിക്കും. പക്ഷെ അയ്യോ ആ കുട്ടി ഭയങ്കര രഞ്ജിനിന്നായിരുന്നു ആ പോസിറ്റീവ് ക്യാരക്ടറിന്റെ പേര്. ഭദ്ര മറ്റേ പോയതന്നെ കിട്ടിയത്. അപ്പൊ രഞ്ജിനി, അയ്യോ രഞ്ജിനി എന്ത് ക്യൂട്ടാ ദൈവമേ, ആ ഭദ്ര ഉണ്ടല്ലോ എന്ത് കാളിയതാ. ഞാൻ അല്ല അടി എന്നെ തന്നെയല്ലേ, അല്ല മോളെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ എന്നിട്ട് ഭയങ്കര ഒരു ഫീലായിരുന്നു. കാരണം നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു ദൈവം അംഗീകാരമാണ് അത് അല്ലേ, ലൈക്ക് ദേ ആർ കൺവിൻസ്ഡ് അല്ലേ, രണ്ട് ആൾക്കാരാണെന്നുള്ളത്. അതുപോലെ ഭയങ്കര ദൈവാനുഗ്രഹമാണ് അത്. അപ്പൊ താങ്ക് ഗോഡ് ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. യെസ് യെസ്. അയ്യോ അതിപ്പോ ഒരു ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള, അത് എനിക്കൊന്ന് സിനിമാസിൽ അത് കിട്ടാറില്ല, പക്ഷെ അത് ഹോം സീരിയൽസിലൊക്കെ അത് ഭയങ്കരമായിട്ട്. എല്ലാരും നമ്മൾക്ക് ഒരു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാരും അതിൽ ഇരിക്കുമല്ലോ, അത് എന്താവും എന്താ ഒരു ക്യൂരിയോസിറ്റി. അതാണ് അതിന്റെ ഒരു ഇത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടും, എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. And we're all very excited because Bhavana, the story of a survivor, and then our favorite Surya TV is very happy. One of the things that we have to do is have a lot of dialogue promos. So all the very best. So Bhavana, coming June 26th. Yeah. Premiere is here. Time is what? 8:30. 8:30. Yeah. Sunday. Don't miss it. Ta-da.